നമസ്കാരം സുഹൃത്തുക്കളെ, എന്റെ പേര് അശ്വതി. വെൽക്കം ടു മൈ ചാനൽ ഹർഷിതം എജ്യൂടെക്. ഇന്ന് ഷുവർ ഷോട്ട് കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണേ. അപ്പോൾ സി പി ഒ എക്സാം ഒക്കെ അടുത്തടുത്ത് വരുമല്ലേ, നിങ്ങൾ കറണ്ട് അഫയേഴ്സ് മുറുകെ പിടിച്ചോണം, കറണ്ട് അഫയേഴ്സിന്റെ മാർക്ക് ഫുൾ മാർക്ക് വാങ്ങിച്ചോണം. അപ്പൊ നിങ്ങൾക്ക് കോൺഫിഡന്റ് ആയിട്ടുള്ള ഏരിയയിൽ ഒരു മാർക്ക് പോലും നിങ്ങൾ വിട്ട് കളയരുതേ, അത് റാങ്ക് ലിസ്റ്റ് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരും. ചെറിയൊരു ടിപ്പാണേ. തുടങ്ങിയാലോ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കാം. പിന്നെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തിട്ടൂടെ പോണേ. തുടങ്ങാം. ഇന്നത്തെ ആദ്യത്തെ പോയിന്റ്, 2022 മൗലാന അബുൾ കലാം ആസാദ് ട്രോഫി നേടിയത്. മൗലാന അബുൾ കലാം ആസാദ് ട്രോഫി, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് നൽകുന്നത്? ഇത് നൽകുന്നത് മിനിസ്ട്രി ഓഫ് സ്പോർട്സ് ആണ്. ഓവറോൾ ടോപ്പ് പെർഫോമിംഗ് യൂണിവേഴ്സിറ്റീസ് ഇൻ സ്പോർട്സ്. ഇപ്പോൾ മിനിസ്ട്രി ഓഫ് സ്പോർട്സ് ആണ് ഈ ഒരു പുരസ്കാരം നൽകുന്നത്, ടു ദ ഓവറോൾ ടോപ്പ് പെർഫോമിംഗ് യൂണിവേഴ്സിറ്റീസ് ഇൻ സ്പോർട്സ്. ഇപ്പൊ 2022 പുരസ്കാരം നേടിയത് ഗുരുനാനാക് ദേവ് യൂണിവേഴ്സിറ്റി ആണ്. ഗുരുനാനാക് ദേവ് യൂണിവേഴ്സിറ്റി എവിടെയാത്? അമൃതസർ, പഞ്ചാബ്. പഞ്ചാബിലെ ഗുരുനാനാക് ദേവ് യൂണിവേഴ്സിറ്റിക്കാണ് 2022 മൗലാന അബുൾ കലാം ആസാദ് ട്രോഫി ലഭിച്ചത്. വളരെ വളരെ ഇമ്പോർട്ടന്റ്. ഇത് പ്രീവിയസ് ക്വസ്റ്റൻ ആണ് ചോദിച്ചിട്ടുണ്ട്. ഇനി ആദ്യമായിട്ട് ഈ മൗലാന അബുൾ കലാം ആസാദ് ട്രോഫി നൽകി തുടങ്ങിയത് 1956-57 കാലഘട്ടത്തിലാണ്. ആദ്യമായിട്ട് നൽകി തുടങ്ങിയത് എന്താണ്? 1956-57 കാലഘട്ടത്തിലാണ് ബോംബെ യൂണിവേഴ്സിറ്റിക്കാണ് ആദ്യത്തെ ട്രോഫി കിട്ടിയത്. ബോംബെ യൂണിവേഴ്സിറ്റി. ഇപ്പൊ 2022 ഗുരുനാനാക് ദേവ് യൂണിവേഴ്സിറ്റി. പി എസ് സി വേണമെങ്കിൽ ഗുരുനാനാക് ദേവ് യൂണിവേഴ്സിറ്റി എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിക്കാം. അമൃതസർ, പഞ്ചാബ്. ഓക്കെ, ഇപ്പൊ തന്നെ പഠിച്ചില്ലേ, ഇപ്പൊ തന്നെ പഠിച്ചു പഠിച്ചു പോവാ. പിന്നെ ചെറിയൊരു നോട്ട്ബുക്ക് കയ്യിൽ കരുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിന് വേണ്ടി മാത്രം അന്നത്തെ ക്ലാസ് എഴുതിയെടുക്കുക, ഇടയ്ക്കിടയ്ക്ക് റിവൈസ് ചെയ്യുക. പിന്നെ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ ക്വസ്റ്റ്യൻസ് ഒക്കെ ഇട്ട് തരാറുണ്ട്. ഇന്നലെ എടുത്ത അമേരിക്കൻ സ്വാതന്ത്ര്യ സമരം ഇല്ലേ, അതിന്റെ ക്വസ്റ്റ്യൻസ് ഇപ്പൊ നിങ്ങൾക്ക് കയറി പ്രാക്ടീസ് ചെയ്യാൻ പറ്റുവേ. നമ്മുടെ ഹർഷിതം എജ്യൂടെക്കിന് ടെലഗ്രാം ചാനലുണ്ട്, അതിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഫസ്റ്റ് കമന്റ് ചെക്ക് ചെയ്താൽ മതി, ലിങ്ക് ഉണ്ടായിരിക്കും. ഫ്രീ ആയിട്ട് കയറി തന്നെ ജോയിൻ ചെയ്യാം. ക്വസ്റ്റ്യൻസും ബാക്കി കാര്യങ്ങളും അപ്ഡേറ്റ്സ് എല്ലാം അവിടെ കിട്ടുവേ. ഓക്കെ, അടുത്ത പോയിന്റ് ആഗോള ഫുട്ബോൾ സംഘടനയായ ഫിഫയെ പറ്റിയാണ്. ആഗോള ഫുട്ബോൾ സംഘടനയായ ഫിഫയുടെ തലവനായിട്ട് മൂന്നാമതും തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജിയാനി ഇൻഫന്റിനോ ആണ്. ജിയാനി ഇൻഫന്റിനോ ആണ് ഫിഫ, ഫെഡറേഷൻ ഇന്റർനാഷണലെ ഡി ഫുട്ബോൾ അസോസിയേഷൻ. ഫെഡറേഷൻ ഇന്റർനാഷണലെ ഡി ഫുട്ബോൾ അസോസിയേഷൻ, അല്ലെങ്കിൽ ഇന്റർനാഷണൽ ഫെഡറേഷൻ ഓഫ് ഫുട്ബോൾ അസോസിയേഷൻ എന്നും പറയാം. ഫെഡറേഷൻ ഇന്റർനാഷണലെ ഡി ഫുട്ബോൾ അസോസിയേഷൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം. ഫിഫയുടെ ആസ്ഥാനം എവിടെയാണ്? സൂറിച്ച്. സൂറിച്ച് സ്വിറ്റ്സർലൻഡ്. അപ്പോൾ സ്വിറ്റ്സർലൻഡിലെ സൂറിച്ച് ആണ് ഫിഫയുടെ ആസ്ഥാനം. റിപ്പീറ്റിംഗ് ചോദ്യം. ഫിഫ ഫോം ചെയ്ത വർഷം 1904. 1904 ഫിഫ ഫോം ചെയ്തത്. ആസ്ഥാനം സൂറിച്ച് ആണ്, സ്വിറ്റ്സർലൻഡ്. അപ്പോൾ മൂന്നാമതും ഫിഫയുടെ തലവനായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? ജിയാനി ഇൻഫന്റിനോ ആണ്. ജിയാനി ഇൻഫന്റിനോയുടെ നിയമനം 4 വർഷത്തേക്കാണ്. 4 വർഷത്തേക്കാണ്. ഇദ്ദേഹം ആദ്യമായിട്ട് ഫിഫയുടെ തലവനാകുന്നത് 2016. 2016 ജിയാനി ഇൻഫന്റിനോയും സ്വിറ്റ്സർലൻഡുകാരനാണ്. ഇദ്ദേഹം 2016 മുതലാണ് ഫിഫയുടെ തലവനായിട്ട് ഇരിക്കാൻ തുടങ്ങിയത്. അപ്പൊ ഇപ്പൊ മൂന്നാമത്തെ തവണയും ആര് തന്നെയാണ്? ജിയാനി ഇൻഫന്റിനോ തന്നെയാണ്. അങ്ങനെയാണെങ്കിൽ ഫിഫയുടെ ആദ്യത്തെ പ്രസിഡന്റ്, ആദ്യത്തെ തലവൻ ആരായിരുന്നു? റോബർട്ട് ഗ്യൂറിൻ. റോബർട്ട് ഗ്യൂറിൻ. റോബർട്ട് ഗ്യൂറിൻ ആയിരുന്നു ആദ്യത്തെ തലവൻ. ഓക്കെ, അപ്പൊ ആദ്യം പറഞ്ഞ പോയിന്റ് 2022 മൗലാന അബുൾ കലാം ആസാദ് ട്രോഫിയെ പറ്റിയാണ്. ഇപ്പൊ പറഞ്ഞത് ഫിഫയുടെ തലവനായിട്ട് വീണ്ടും നിയമിതനായത് ആരാണ്? ജിയാനി ഇൻഫന്റിനോ. അദ്ദേഹം സ്വിറ്റ്സർലൻഡുകാരനാണ്. ഫിഫയുടെ ആസ്ഥാനവും സ്വിറ്റ്സർലൻഡാണ്. സ്വിറ്റ്സർലൻഡിലെ എവിടെ? സൂറിച്ചാണ്. ഫിഫ ഫോം ചെയ്ത വർഷം ഏതാ? 1904. ഓക്കെ, അപ്പൊ ഈ രണ്ട് പോയിന്റ്സും കിട്ടിയേ, വ്യക്തമായിട്ട് തന്നെ കിട്ടിയേ. അടുത്തത് NRAI. NRAI എന്നാൽ നാഷണൽ റൈഫിൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യ. നാഷണൽ റൈഫിൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യ. പറഞ്ഞ നാഷണൽ റൈഫിൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യ. നാഷണൽ റൈഫിൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിട്ട് നിയമിതനായത് ആരാണ്? കാളികേഷ് നാരായൺ സിംഗ് ഡിഒ.
കാളികേഷ് നാരായൺ സിംഗ് ഡി ഒ ആണ്. എൻ ആർ എ ഐ നാഷണൽ റൈഫിൾ അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ പ്രസിഡന്റ് ആയിട്ട് നിയമിതനായത്. അപ്പോ ഫിഫയുടെ പ്രസിഡന്റ് ആയിട്ട് വീണ്ടും നിയമിതനായ വ്യക്തി ആരാ? ജിയാനി ഇൻഫന്റിനോ. ക്ലിയർ. അടുത്ത പോയിന്റ്സ് നോക്കാം. അടുത്ത പോയിന്റ്, കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഇന്നസെന്റിനെ പറ്റി കുറച്ച് പോയിന്റ്സ് പറഞ്ഞില്ലായിരുന്നു, അദ്ദേഹത്തിന്റെ കൃതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ആഡ് ഓൺ ചെയ്യാനുള്ള ഒരു പോയിന്റ്, ഒന്ന് രണ്ട് പോയിന്റ്സ് ആണ് ഞാൻ ഇന്ന് പറയുന്നത്. ഇദ്ദേഹം അന്തരിച്ച തീയതിയും വർഷവും കഴിഞ്ഞ ക്ലാസ്സിലും പറഞ്ഞതാണ്, എന്നാലും ഒന്നുകൂടെ ഒന്ന് കേട്ടോളൂ. 2023 മാർച്ച് മാസം 26, 2023 മാർച്ച് മാസം 26 ഈ ഡേറ്റ് മനസ്സിൽ തന്നെ പതിപ്പിച്ചിട്ടോളൂ. പി എസ് സി ഒരു മാർക്ക് ചോദ്യമായിട്ട് ഏതെങ്കിലും പരീക്ഷയ്ക്ക് നിങ്ങൾക്ക് കിട്ടും. 2023 മാർച്ച് മാസം 26 ഇന്നസെന്റ് അന്തരിച്ചത്. ഇദ്ദേഹം ജനിച്ച വർഷം 1948 ഫെബ്രുവരി മാസം 28. 1948 ഫെബ്രുവരി മാസം 28 തെക്കേത്തല വരീദിന്റെയും മർഗലീത്തയുടെയും മകനായി ഇരിങ്ങാലക്കുടയിലാണ് ഇന്നസെന്റിന്റെ ജനനം. അപ്പൊ 1948 ഫെബ്രുവരി മാസം 28 തെക്കേത്തല വരീദിന്റെയും മർഗലീത്തയുടെയും മകനായി ഇരിങ്ങാലക്കുടയിലാണ് തെക്കേത്തല വറീദ് ഇന്നസെന്റ് ജനിച്ചത്. തെക്കേത്തല വറീദ് ഇന്നസെന്റ് ജനിച്ചത് എന്നാണ് 1948 ഫെബ്രുവരി മാസം 28. ഇവിടുത്തെ ചോദ്യം, ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ചലച്ചിത്രം ഏതാണ്? ഇദ്ദേഹത്തിന്റെ ആദ്യത്തെ ചലച്ചിത്രം നൃത്തശാല എന്ന ചലച്ചിത്രമാണ് ഇന്നസെന്റിന്റെ ആദ്യത്തെ ചലച്ചിത്രം. 1972 ഈ ഒരു ചലച്ചിത്രം പുറത്തിറങ്ങിയത്. 1972 നൃത്തശാല എന്ന ചിത്രം പുറത്തിറങ്ങിയത്. ഇന്നസെന്റിന്റെ ആദ്യത്തെ ചിത്രമാണ് ഇത്, നൃത്തശാല. ഇനി ഇദ്ദേഹം 2014 LDF പിന്തുണയോടെ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. 2014 LDF പിന്തുണയോടെ ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന്, ഏത് മണ്ഡലത്തിൽ നിന്ന? ചാലക്കുടി മണ്ഡലത്തിൽ നിന്ന് ലോക്സഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടു. പിന്നെ ഇദ്ദേഹത്തിന് സംസ്ഥാന അവാർഡ് ലഭിച്ച ചലച്ചിത്രം ഏത്? സത്യനന്ദിക്കാടിന്റെ മഴവിൽ കാവടി. സത്യനന്ദിക്കാടിന്റെ മഴവിൽ കാവടി എന്ന ചിത്രത്തിലെ അഭിനയത്തിനാണ് ഇന്നസെന്റിന് എന്ത് കിട്ടിയത്? സംസ്ഥാന അവാർഡ് കിട്ടിയത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഇന്നസെന്റിന്റെ കൃതിയും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇദ്ദേഹത്തിന്റെ ആത്മകഥയുടെ പേര് എന്താണ് എന്ന് താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേര് ക്ലാസ് കണ്ടു കാണുമല്ലോ, എല്ലാവരും ക്ലാസ് കാണണം, നിങ്ങൾക്ക് റാങ്ക് ലിസ്റ്റിൽ മുന്നിൽ വരണ്ടേ. അപ്പം എല്ലാവരും പഠിക്കുന്നേക്കാളും ഒരുപിടി മുന്നിൽ നിങ്ങൾ എപ്പോഴും പഠിക്കണം. അതാണ് ഞാൻ എപ്പോഴും നമ്മുടെ ടെലഗ്രാം ചാനലിൽ മെസ്സേജ് ഇടുന്നത്, നിങ്ങൾ എന്തുകൊണ്ട് ക്ലാസ് കാണുന്നില്ല? ഞാൻ അത്രയും റെഫർ ചെയ്തിട്ട് ഒരു പോയിന്റ് പോലും വിട്ടു പോകരുത് എന്ന് കരുതിയിട്ടാണ് ഓരോ ക്ലാസ്സും എടുത്തു തരുന്നത്. അതുകൊണ്ട് നിങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തണം. ഓക്കെ, അപ്പോ ചോദ്യം ഇതാണ്, ഇന്നസെന്റിന്റെ ആത്മകഥയുടെ പേരെന്താണ്? അപ്പൊ ഈ ക്യാൻസർ വാർഡിലെ ചിരി നിങ്ങൾ വായിച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വായിച്ച് നോക്കണം. ബുക്ക് സ്റ്റോളിലൊക്കെ വാങ്ങാൻ കിട്ടിയ ഒന്ന് എടുത്ത് വായിച്ച് നോക്കണം. അദ്ദേഹത്തിന്റെ അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ ആദ്യത്തെ ചലച്ചിത്രം ഏതാണ് എന്നുള്ളതാണ് ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത്. നൃത്തശാല എന്നതാണ്. 1972 ഈ ഒരു ചലച്ചിത്രം പുറത്തിറങ്ങിയത്. ഇനി ഒരു പുസ്തകമാണ് മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും. മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര്? കെ സി നാരായണനാണ് മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. മഹാത്മാഗാന്ധിയും മാധവിക്കുട്ടിയും രണ്ടും മാമായാണ്, കെ സി നാരായണൻ. അടുത്തത് പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം 2023. പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം 2023 ലഭിച്ചത് ആർക്കാണ്? ടി പത്മനാഭനാണ് പ്രഥമ നിയമസഭാ ലൈബ്രറി പുരസ്കാരം 2023 ലഭിച്ചത്. എത്ര രൂപയാണ് പുരസ്കാര തുക? സമ്മാനത്തുക 100,000 രൂപയാണ്. 100,000 രൂപയാണ് സമ്മാനത്തുക. ഇനി ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ 100 ഗോൾ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ താരം ആര്? ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ 100 ഗോൾ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ താരമാണ് ദക്ഷിണ കൊറിയക്കാരനായ സൺ ഹ്യൂങ് മിൻ ആണ്. ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ഫുട്ബോളിൽ 100 ഗോൾ നേടുന്ന ആദ്യത്തെ ഏഷ്യൻ താരം ആരാണ്? സൺ ഹ്യൂങ് മിൻ. ഇദ്ദേഹം ദക്ഷിണ കൊറിയക്കാരനാണെന്നും കൂടി ഓർക്കുക. ഇത്രയും പോയിന്റ്സ് ക്ലിയർ അല്ലേ? അടുത്ത നോക്കിയാലോ. അടുത്തതൊരു ബുക്കാണേ, തീ പിടിച്ച പർണശാലകൾ എന്നത് ആരുടെ ബുക്കാണ്? ജോയി മാത്യുവിന്റെ ബുക്കാണ് തീ പിടിച്ച പർണശാലകൾ.
തീ പിടിച്ച പർണശാലകൾ എന്നത് ആരുടെ ബുക്ക്? ജോയ് മാത്യുവിന്റെ ബുക്ക്. ഇനി നമ്മുടെ കേരളത്തിലെ ഒരു സാമൂഹിക ക്ഷേമ പദ്ധതിയാണ് മന്ദഹാസം എന്നത്. ഈ മന്ദഹാസം പദ്ധതിയെ പറ്റി പി എസ് സി ചോദിച്ചിട്ടുണ്ട്. അപ്പൊ മന്ദഹാസം എന്ന പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതാണ് എന്ന് പറഞ്ഞിട്ട് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മന്ദഹാസം എന്ന പദ്ധതി ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് തികഞ്ഞവർക്ക് കൃത്രിമ ദന്തങ്ങൾ, കൃത്രിമ പല്ലുകൾ വെച്ചു പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് സഹായം നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം എന്ന പദ്ധതി. അപ്പൊ ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയുള്ള 60 വയസ്സ് തികഞ്ഞവർക്ക് കൃത്രിമ ദന്തങ്ങൾ, കൃത്രിമ പല്ലുകൾ വെച്ചു പിടിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പദ്ധതിയാണ്, സഹായം നൽകുന്ന പദ്ധതിയാണ് മന്ദഹാസം എന്ന പദ്ധതി. ഈ പദ്ധതി തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിലാണ് ആരംഭിച്ചത്. അപ്പോ കേരളത്തിലെ ഏത് പദ്ധതിയാണ് തമിഴ്നാട്ടിൽ പുന്നഗൈ എന്ന പേരിൽ ആരംഭിച്ചത്? മന്ദഹാസം എന്ന പദ്ധതിയാണ്. പദ്ധതിയുടെ ലക്ഷ്യവും കാര്യങ്ങളും നോക്കുക. അടുത്തത് കർണാടക രത്ന 2022. കർണാടക സർക്കാരിന്റെ പരമോന്നത ബഹുമതിയാണ് കർണാടക രത്ന. അപ്പൊ 2022 കർണാടക രത്ന മരണാനന്തര ബഹുമതിയായിട്ട് കിട്ടിയത് കന്നഡ ആക്ടറായ പുനീത് രാജ്കുമാറിനാണ്. പുനീത് രാജ്കുമാറിനാണ് മരണാനന്തര ബഹുമതിയായിട്ട് കർണാടക രത്ന പുരസ്കാരം 2022 കിട്ടിയത്. ഈ കർണാടക രത്ന പുരസ്കാരം എന്ന് പറയുന്നത് കർണാടക സർക്കാരിന്റെ പരമോന്നത ബഹുമതിയാണ്. ഇനി കർണാടക സർക്കാരിന്റെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായ രാജ്യോത്സവ പുരസ്കാരം 2022 ലഭിച്ചത് ആർക്കാണ്? മുൻ ISRO ചെയർമാനായ കെ ശിവൻ. ഇമ്പോർട്ടന്റ് ആണ്, കെ ശിവനാണ് രാജ്യോത്സവ പുരസ്കാരം 2022 ലഭിച്ചത്. ഈ പുരസ്കാരത്തിന്റെ പ്രത്യേകത എന്താ? കർണാടക സർക്കാരിന്റെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയാണ്. കർണാടക സർക്കാരിന്റെ രണ്ടാമത്തെ പരമോന്നത ബഹുമതിയായ രാജ്യോത്സവ പുരസ്കാരം 2022 ലഭിച്ചത് ആർക്ക്? മുൻ ISRO ചെയർമാനായ കെ ശിവനാണ് ലഭിച്ചത്. അടുത്തത് പി ടി ഉഷയുടെ ഒരു ഫാക്ട് ആണ്. കേരള കേന്ദ്ര സർവകലാശാലയുടെ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് ആർക്ക്? പി ടി ഉഷ. കേരള കേന്ദ്ര സർവകലാശാല, കേരള സെൻട്രൽ യൂണിവേഴ്സിറ്റി, കേരള കേന്ദ്ര സർവകലാശാലയുടെ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് ആർക്ക്? പി ടി ഉഷ. പി ടി ഉഷ കേരള കേന്ദ്ര സർവകലാശാലയുടെ ആസ്ഥാനം എവിടെയാണ്? കാസർഗോഡാണ് ആസ്ഥാനം. അപ്പോ പ്രഥമ ഓണററി ഡോക്ടറേറ്റ് ലഭിച്ചത് ആർക്കാണ്? പി ടി ഉഷയ്ക്കാണ് ലഭിച്ചത്. അടുത്തത് രാഹുൽ ഗാന്ധിയുടെ ഒരു ഫാക്റ്റ് ആണ്. തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ ഏത് കോടതിയാണ് വയനാട് എം പിയായ രാഹുൽ ഗാന്ധിക്ക് 2 വർഷം തടവ് ശിക്ഷ വിധിച്ചത്? ഗുജറാത്ത് സൂററ്റ് കോടതി. ഗുജറാത്ത് സൂററ്റ് കോടതിയാണ് തെരഞ്ഞെടുപ്പ് പ്രസംഗത്തിൽ അപകീർത്തിപ്പെടുത്തി എന്ന കേസിൽ രാഹുൽ ഗാന്ധിക്ക് 2 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. ഇമ്പോർട്ടന്റ് ആണ്, ഗുജറാത്ത് സൂററ്റ് കോടതി. ഗുജറാത്ത് സൂററ്റ് കോടതി. ഓക്കെ, അപ്പൊ ഇന്ന് പറഞ്ഞ എല്ലാ പോയിന്റ്സും തിരഞ്ഞെടുത്ത് പി എസ് സി ചോദിക്കാൻ ചാൻസ് ഉള്ള ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞേക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞതുപോലെ ക്ലാസ്സസ് എല്ലാം പരമാവധി പ്രയോജനപ്പെടുത്താം. ഞാൻ ക്ലാസ് മാത്രമല്ല എടുക്കുന്നത്, അതിന്റെ ക്വസ്റ്റ്യൻസും കൂടി നിങ്ങൾ മറന്നു പോവാതിരിക്കാൻ നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടി തരുന്നുണ്ട്. അപ്പൊ എന്റെ ഭാഗത്ത് നിന്ന് ഇത്രയൊക്കെ നിങ്ങൾക്ക് ചെയ്തു തരുമ്പോൾ തിരിച്ച് ഞാൻ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ പരമാവധി വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും കാണാം. ടാറ്റ, ബൈ ബൈ, താങ്ക് യു.